എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ എഴുതി തന്നാ മതി. അപേക്ഷ എഴുതിത്തരാൻ ഞങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി വന്നതല്ല. എന്താ വണ്ടി പെരുപ്പിന്റെ വില? ഈ പാക്കറ്റിന് 275 രൂപ. 275 രൂപയോ? ഇത് സ്വർണത്തിന്റെ വണ്ടി പെരുപ്പല്ലല്ലോ. ഇങ്ങനെ വില എടുത്താലേ കസ്റ്റമേഴ്സിന്റെ പരിപ്പളായി പോവും. അച്ഛനേക്കാൾ പ്രായമുണ്ട്, അല്ലെങ്കിൽ ഒന്ന് പൊട്ടിക്കായിരുന്നു. വല്യച്ഛനോടൊന്ന് പറഞ്ഞല്ലോ, രശ്മി ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള സാധനം വാങ്ങാൻ വന്നതല്ലേ. ഇവിടെ എന്താ വേണ്ടേ? 2 കിലോ പഞ്ചസാര. ഈ അച്ചാറിന് എന്താവില്ല? അതിന്റെ മോളിൽ എഴുതിയിട്ടുണ്ട് മാക്സിമം റീറ്റെയിൽ പ്രൈസ് 200 രൂപ. മാക്സിമം കസ്റ്റമേഴ്സിനെ പിഴിയുന്ന റേറ്റാണല്ലോ ഇത്. അതാണ് വില, വേണമെങ്കിൽ വാങ്ങിച്ചാ മതി. വേണമെന്നുള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ വന്നത്. ഇതേ ഒരു കാര്യം പറയാം, കസ്റ്റമർ ഈസ് ഗോഡ്. ഉപഭോക്താവിനെ ദൈവത്തെ പോലെ കാണണം, അല്ലാതെ യാചകരോടൊന്നും പോലെ പെരുമാറരുത്. ഞങ്ങൾ ഇവിടെ വന്നത് തന്നെ പോലെ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനം വാങ്ങാനാ, അല്ലാതെ തന്റെ ഔദാര്യം പറ്റാനല്ല. നിങ്ങൾക്ക് തരാൻ ഇവിടെ സാധനമില്ല, വേഗം സ്ഥലം എടുക്കും. നോക്ക്, നിങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ ലൈസൻസ് തന്നത് കസ്റ്റമേഴ്സിന്റെ താല്പര്യം മാനിച്ച. ഇതേ ലൈസൻസ് റദ്ദാക്കണമെങ്കിൽ കസ്റ്റമേഴ്സ് വിചാരിച്ചാൽ നടക്കും, പിന്നെ കടയും പൂട്ടി താൻ വീട്ടിലിരിക്കേണ്ടി വരും. അതിനുള്ള നിയമം ഇവിടെ ഉണ്ട്, അത് നടപ്പിലാക്കാനുള്ള ആൾബലവും എനിക്കുണ്ട്. കാണണോ, എനിക്ക് ഞാനിപ്പോ പർച്ചേസ് ചെയ്ത ഈ സാധനങ്ങൾ താൻ എന്റെ വീട്ടിൽ കൊണ്ടുവന്നു തരും. നേരം തന്റെ കൊച്ചുമോളാകാനുള്ള പ്രായമല്ലേ അവക്കുള്ളൂ. തന്നെ പോലുള്ള പ്രായം ചില ഞരമ്പ് രോഗികൾ കാരണം കൊച്ചു പെൺകുട്ടികളെ പ്രായം ചെന്നവരുടെ അടുത്തിരുത്ത രക്ഷിതാക്കൾക്ക് പേടിയാ. നീ ആരടാ? എന്നൊക്കെ ഒന്നും ചെയ്യല്ലേ. ചില അപ്പന്മാര് സങ്കടപ്പെടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കൊച്ചു പെൺകുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ മടിയിലെടുത്ത് ലാളിക്കുമ്പോ രക്ഷിതാക്കൾ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചെടുത്തോണ്ട് പോകുന്നു. തന്നെയൊക്കെ സ്വന്തം അപ്പൂപ്പന്മാരുടെ മടിയിൽ പോലും കുഞ്ഞുങ്ങളെ ഇരുത്താൻ ഇക്കാലത്ത് അമ്മമാർക്ക് പേടിയാ. സ്വന്തം കുഞ്ഞിനെ വീട്ടിലിരിക്കുന്ന അപ്പൂപ്പനെ ഏൽപ്പിക്കാതെ ആയമാരെ ഏൽപ്പിച്ച് വീട്ടിലുള്ള അപ്പൂപ്പനെ വൃദ്ധസന്നിധി കൊണ്ടാക്കുക. എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ വിട്ടേക്ക്. നിന്നെ പോലുള്ള ചില നരമ്പ് രോഗികൾ ഉണ്ടാക്കുന്ന വാർത്തകൾ കണ്ടും കേട്ടുമാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. സാറ് പറഞ്ഞത് വലിയ സത്യമാ. ഇവന്മാരെ പോലുള്ള ഒരു കാരണം പ്രായം ചെന്നവർക്ക് വലിയ നാണക്കേട. പിന്നല്ലാതെ വൃത്തി കേട്ടവൻ സാറേ. ഇതാ സാറേ എല്ലാം ഇതിനകത്തുണ്ടല്ലേ. എത്രയാ കാശ്? 850 രൂപ. 800 മിതമായ വില എടുത്തിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ. വല്യച്ച തേൻ? അത് മറന്നു. തേനുണ്ടോ? അയ്യോ ഇല്ല സാറേ, തൊട്ടപ്പുറത്തെ കടയിൽ കിട്ടും. ഓ ആ പിടിച്ചോ. എന്നാ ശരി. ഓ ആയിക്കോട്ടെ. വാ. ആ അങ്കിള് പറഞ്ഞത് സത്യ. ഈ ഒരു ബോട്ടിൽ നാടൻ തേനിന് 500 രൂപ. ഇതിന്റെ ബോട്ടിൽ വിലയേറിയ സ്റ്റിക്കർ പോലും ഇല്ല. ഇവര് പറയുന്നതാ ഇതിന്റെ വില. സാറേ, ഇത് കാട്ടീന്ന് കൊണ്ടുവന്ന നാടൻ തേനാ. ഒരു കലർപ്പും ഇല്ലാത്ത ഈ തേനിന് ധാരാളം ആവശ്യക്കാരുണ്ട്. ഉണ്ടാവും. എല്ലാ കാര്യത്തിലും നമ്മൾ മുമ്പിലാണെങ്കിലും മാർക്കറ്റില് മലയാളികൾ മരമണ്ടം വരാ. ഏതൊരു സാധനത്തിന്റെ പേരിന് മുമ്പിലും നാടൻ എന്ന് ചേർത്താൽ കണ്ണു മറച്ച് നമ്മളങ്ങ് വാ.
ഓർഗാനിക് വെജിറ്റബിൾ എന്ന് കേട്ടാൽ പറയുന്ന കാശ് കൊടുത്തു വാങ്ങിച്ചളയും. ഈ തേൻ താൻ പറയുന്ന കാശ് തന്ന് ഞാൻ വാങ്ങും, കാരണം ഞാനൊരു ആവശ്യക്കാരനാ. ഇത് എന്റെ മോക്ക് ഡൽഹിയിൽ കൊണ്ടുപോകാനുള്ളതാ. പക്ഷേ ചൂഷണം ചെയ്യരുത്, നമ്മളെ പിടി. സാറേ, ഒരു 50 രൂപ കുറച്ച് തന്നാ മതി. താനായിട്ട് കുറയ്ക്കണ്ട, കസ്റ്റമേഴ്സിന് മാക്സിമം പിഴിഞ്ഞെടുത്തോ. അല്ല, സത്യസന്ധമായി കച്ചവടം ചെയ്താൽ തനിക്കും ജീവിക്കാനാവില്ല ഇക്കാലത്ത്. എല്ലാ കാര്യത്തിലും അവയർനെസ് ഉള്ളവരാ നമ്മൾ. എന്നാൽ ഏറ്റവും കൂടുതൽ ചീറ്റ് ചെയ്യപ്പെടുന്നത് നമ്മളാ, അല്ലേ? ആണ്. ഇയാളെ പോലുള്ള ചെറുകിട കച്ചവടക്കാരല്ല, വൻകിട കമ്പനികളാണ് നമ്മളെ നമ്മൾ അറിയാതെ ചീറ്റ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്കൊക്കെ വർഷത്തിൽ എത്ര മാസമുണ്ട്? 12 മാസം. 12 മാസം ആണല്ലോ. എന്നാൽ മൊബൈൽ കമ്പനിക്കാർക്ക് ഒരു വർഷത്തിൽ 13 മാസമുണ്ട്. ഒരു മാസത്തെ ഓഫർ എന്നും പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് 28 ദിവസം അല്ലേ നമുക്ക് കോൾ ചെയ്യാൻ പറ്റൂ. ഓരോ മാസവും 2-3 ദിവസം അവരടിച്ചു മാറ്റുന്നു. 12 മാസം ആവുമ്പോ അവർക്ക് ഒരു 30 ദിവസം വീണ്ടും കിട്ടും. അതായത് ഒരു വർഷം കൊണ്ട് 13 മാസത്തെ കാശ് അവരുടെ പോക്കറ്റിലാവും. അത്ര വിദഗ്ധമായി നമ്മുടെ കലണ്ടർ വരെ ചൂഷണം ചെയ്യുന്ന നമ്മുടെ വൻകിട കമ്പനികൾക്ക് മുമ്പിൽ ഈ ഒരു 50 രൂപ വാങ്ങുന്ന കുറ്റമൊന്നുമില്ല. സാറേ, ഇത് ഒറിജിനൽ കാട്ടുതേന. കാട്ടുതേനോ? അതെ, ഒറിജിനൽ. താൻ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ? കാട്ടുതേനാണോ എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം വലിയച്ച. ആണ് സാറേ, ഇത് പലരും കൊണ്ടുപോകുന്നതാ. നല്ലത് നോക്കാം. അല്ലേ, ഇത് ഒറിജിനൽ അല്ലേ? ഒറിജിനൽ ആണ്. ആണോ? അതെ, ഒറിജിനൽ ശർക്കര വെള്ളം. വെറുതെ അനാവശ്യം പറയരുത്. ഇയാൾ ഒറിജിനൽ കാട്ടുതേന് കഴിച്ചിട്ടുണ്ടോ? അതുപോട്ടെ, ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഞാൻ കൊറേ കാലമായി തേൻ കച്ചവടം ചെയ്യുന്നു, നീ എന്നെ പഠിപ്പിക്കാനൊന്നും വേണ്ട. വേണ്ടെങ്കി വെച്ചിട്ട് പോടി വെച്ചേ. വലിയച്ച, ഇത് കാട്ടുതേനല്ല. കാട്ടുതേനാണെന്ന് പറഞ്ഞ് കാശുണ്ടാക്കുക. കാട്ടിലെ തേനിന്റെ പേരിൽ കള്ളക്കച്ചവടം ചെയ്യാൻ അനുവദിക്കരുത് വലിയച്ച. സാറേ, വേണ്ടെങ്കി അത് അവിടെ വെച്ചിട്ട് സ്ഥലം കാര്യമാക്കാൻ നോക്ക്. അതെ, ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ഇവള് കാട്ടുതേനല്ലെന്ന് പറഞ്ഞാൽ ഇത് കാട്ടുതേനായിരിക്കില്ല. ഞാൻ തെളിയിച്ചുതരാം. വിളിക്ക് വലിയച്ച, ഫുഡ് ആൻഡ് സേഫ്റ്റിയിലേക്ക്. പത്രക്കാരെയും വിളിക്ക. മായം കലർന്ന ഭക്ഷ്യസാധനങ്ങൾ അമിത വിലക്ക് വിൽക്കുന്നതും പോരാ, കസ്റ്റമേഴ്സിന് നേരെ ഭീഷണിയാണ്. ഇവന്റെ അഹങ്കാരത്തിന് പണി കൊടുത്തിട്ട് തന്നെ കാര്യം. സാറേ, സാർ അതിലൊരു 200 രൂപ തന്നാ മതി. 10 രൂപയാണെങ്കിലും ഈ തേനും ഞങ്ങൾക്ക് വേണ്ട. അത് തന്നെ. ഈ ക്യാപ്റ്റൻ വലിയച്ചൻ ആരാന്നറിയോ? സാറേ, സാറെ വിളിക്കല്ലേ, വിളിച്ചു പറഞ്ഞ അവര് ഒന്ന് കട സീല് ചെയ്യും. സീല് ചെയ്യട്ടെ, നല്ല തേന് കൊടുത്ത് കൂടുതൽ കാശ് വാങ്ങിച്ചോ. കൂടുതൽ കാശ് വാങ്ങി കാട്ടുതേനാണെന്ന് പറഞ്ഞ ആളെ പറ്റിക്കുന്ന പരിപാടി ഇന്ന് തൊട അവസാനിപ്പിക്കും. വിളിക്ക് വലിയച്ച. സാറേ, ഇനി ഞാനിത് ആർക്കും വിൽക്കില്ല. സാറ് വിളിക്കരുത്, ഇത്തവണത്തേക്ക് മാപ്പ് വരണം. ഇനി ഈ തേൻ വിൽക്കില്ലെന്ന് ഉറപ്പാണോ? ഉറപ്പ്. ഉറപ്പ് മാത്രം പോരാ, ഇതെല്ലാം എടുത്ത് കളയണം. വിൽക്കുന്നില്ലെങ്കിൽ എടുത്ത് കളയാലോ. വിൽക്കുന്നില്ലല്ലോ, പിന്നെന്താ? ഇനി മേലാൽ ഒറിജിനൽ തേനല്ലാതെ വിറ്റ് പോയി. ഇല്ല സാറേ, വിൽക്കില്ല സാറേ. വാമളെ നാട്.
ഞങ്ങൾക്ക് ഇന്ന് രാത്രി പോകേണ്ടതല്ലേ? അച്ഛനും കസ്തൂരി ഇത് എവിടെ പോയി നിൽക്കുവാ? ആ തേൻ കൊണ്ടുവന്നിട്ട് വേണം എല്ലാം ഒന്ന് പാക്ക് ചെയ്യാൻ. വരുമ്പോ ഹണി കൊണ്ട് വരണേന്ന് മഹേഷേട്ടന്റെ ചീഫ് പ്രത്യേകം പറഞ്ഞതാ. അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കായിരുന്നു. ഏട്ടനും കസ്തൂരിയും വന്നില്ല ഇതുവരെ. എപ്പ ഇറങ്ങിയത രണ്ടാളും? ഇവക്ക് ഇന്ന് രാത്രി പോകാനുള്ളതല്ലേ? കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയ ആളാ. കൊണ്ടുവന്നിട്ട് വേണ്ടേ അതെല്ലാം പാക്ക് ചെയ്യാൻ? അതൊക്കെ ഏട്ടൻ അറിയാവുന്നതല്ലേ? എല്ലാ കാര്യത്തിലും കൃത്യതയുള്ള ആളല്ലേ? അതുകൊണ്ട് വേഗം വരേണ്ടതല്ലേ? കസ്തൂരിയും കൂടെ ഉള്ളതുകൊണ്ട് എന്റെ പേടി. അത് ഏതെങ്കിലും വഴിക്ക് നടന്ന് വഴിതെറ്റിയാലോ? ഏയ്, ഒരിക്കലും ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചിട്ട് എപ്പോഴും സംഭവിക്കോ? പിന്നെ എന്താ ബാല ഇത്ര വൈകാൻ? മഹേഷേട്ടൻ ഇപ്പം വിളിച്ചു വച്ചതേ ഉള്ളൂ. ലഗേജ് എല്ലാം റെഡിയല്ലേന്ന് ചോദിച്ചു. ഏതായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. എങ്ങോട്ട്? ഏട്ടനെ ഫോൺ എടുക്കാതെയല്ലേ പോയിരിക്കുന്നത്? ഫോൺ എടുത്ത് കയ്യില് വെക്കണോന്ന് ഞാൻ പറഞ്ഞതാ. ഇങ്ങ് വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട്. വന്നിട്ട് എന്ത് പറയാൻ ഏട്ടത്തി? ഈ വീട്ടിൽ ആരെക്കാളും കാര്യഗൗരവുള്ള ആളാ ഏട്ടൻ. നമ്മളെക്കാളും യാത്രയൊക്കെ ചെയ്ത് ശീലമുള്ള ആളുവാ. ഏട്ടനെയും കസ്തൂരിയും ആരും അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. അതെ, ഏട്ടനെയും കസ്തൂരിയും തെരഞ്ഞു പോവാൻ വരട്ടെ. ആദ്യം ഈ വീഡിയോ ഒന്ന് കാണ. വീഡിയോ? രണ്ടുപേരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും വൈറലായിക്കൊണ്ടിരിക്കുക. എന്റെ അനിയൻ ഏട്ടനെ വീഡിയോയിൽ കണ്ടപ്പോ ഉടനെ അയച്ചതാ. മുത്തശ്ശന്റെ പേരക്കുട്ടിയുടെ മിന്നൽ പരിശോധന കണ്ടു നോക്ക്. ഇതെല്ലാം എടുത്ത് കളയണം. ഇപ്പോ വൈറലായിക്കൊണ്ടിരിക്കുക. അതെന്തായാലും നന്നായി. എന്ത് നന്നായെന്ന്? തേൻ വാങ്ങാൻ പോയിട്ട് തേൻ വിൽക്കുന്ന കട വരെ പൂട്ടിച്ചതോ? അതല്ല മോളെ, ഏതായാലും ഏട്ടന്റെ പെർഫോമൻസ് ഒന്നുകൂടി കാണട്ടെ. നിന്നെ പോലുള്ള ചില ഞരമ്പ് രോഗികൾ ഉണ്ടാക്കുന്ന വാർത്തകൾ കണ്ടും കേട്ടുമാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിന്നെയൊക്കെ പിടിച്ച് സെല്ലിനകത്തിടുന്നു. വേണ്ട, ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരത്തിന് മോൾക്കും അപ്പുറം ഈ രാധാമണിക്ക് ഒരു ലോകമില്ലെന്ന് ശരത്തിനറിയില്ലേ? ഒരു വീട്ടമ്മയുടെ ഉത്തരവാദിത്വത്തോടെ ഞാൻ ഈ വീട് പരിപാലിക്കുന്നില്ലേ? ശരത്ത് വഴിവിട്ടു പോകുമെന്ന് തോന്നിയപ്പോ ഒട്ടും പതറാതെ ശരത്തിനെ എന്റെയും മോളുടെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നില്ലേ? അന്ന് ഹോസ്പിറ്റലിൽ പോയി കസ്തൂരിയെ കണ്ടു വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ ശരത്തിന്റെ ഈ മാറ്റം. എന്താ എന്താ ഉണ്ടായത്? എന്താ സംഭവിച്ചെന്ന് പറ. സ്വന്തം ഭാര്യയോട് പറയാൻ പറ്റാത്തതാണെങ്കിൽ അതിനു പിന്നിൽ മറ്റൊരു പെണ്ണുണ്ടാവുമെന്ന് ഞാൻ ഊഹിക്കുന്നതിൽ തെറ്റുണ്ടോ? ഇല്ല രാധാമണി, നിന്റെ ചോദ്യങ്ങൾക്ക് എനിക്കുത്തരമില്ല. നീ ചോദിച്ചത് ന്യായമായ ചോദ്യങ്ങളാ. തെറ്റുകാരൻ ഞാൻ തന്നെയാ.
സോറി, പൊറുക്കാനാവില്ലെന്നറിയാം, പക്ഷേ പൊറുത്തേ പറ്റൂ. മോനെ, നീ എന്താ ചെയ്യുന്നത്? ഇതാണ് കസ്തൂരിയുടെ അമ്മ. ഞാനിവളെ മറന്നതായിരുന്നു അമ്മേ. കസ്തൂരിയെ കണ്ടത് മുതൽ ഇവളെപ്പറ്റിയുള്ള ഓർമ്മകൾ ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ മനസ്സിലേക്ക് ഒഴുകി വന്നത്. ഒടുക്കം കസ്തൂരി എൻ്റെ മോളാണെന്നറിഞ്ഞതോടെ എത്ര മറക്കാൻ ശ്രമിച്ചാലും സത്യം സത്യമായി തന്നെ നിലനിൽക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ തോറ്റുപോയമ്മേ. രാധാമണിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ എനിക്കൊരു ഉത്തരവുമില്ലായിരുന്നു. അവൾ മനസ്സിലൊരു കളങ്കവുമില്ലാത്ത ഉത്തരവാദിത്തമുള്ള കുടുംബിനിയാണ്. ഞാനോ? എനിക്ക് അവളുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത പോലുമില്ല. ഞാനാണ് അമ്മ ശരിക്കും വില്ലൻ. ഏത് നിമിഷവും എല്ലാ സത്യങ്ങളും അവൾ തിരിച്ചറിഞ്ഞേക്കാം. പിന്നെ ഞാൻ അവളുടെ മുമ്പിൽ എങ്ങനെ നിൽക്കും? മോളാണെന്നറിഞ്ഞിട്ടും കസ്തൂരി മോളെ ഞാൻ എങ്ങനെ കൈവിടും? എവിടെ നിന്നൊക്കെയുള്ള ചോദ്യങ്ങളാ ഞാൻ ഏറ്റുവാങ്ങിട്ട് വരിക? ഒന്നിനും ഒരു ഉത്തരവുമില്ലാതെ ജീവിക്കുന്നതിലെ ഭേദം മരിക്കുന്നതല്ലേ അമ്മേ നല്ലത്? ഒന്നിനും ഒരു ഉത്തരവുമില്ലാതെ ജീവിക്കുന്നതിലെ ഭേദം മരിക്കുന്നതല്ലേ അമ്മേ നല്ലത്? ഇവിടുന്ന് തിരിച്ചു പോകുമ്പോ ആരെയും കിട്ടില്ല സാറേ. നിന്നോട് ആരാ തിരിച്ചു പോകാൻ പറഞ്ഞേ? നീ ഇവിടെ തന്നെ നിന്നോ. നിന്നെ തിരിച്ചുവിടേണ്ട ഉത്തരവാദിത്വം ഒന്നും ഞങ്ങൾക്കില്ല. ബാക്കി കാശ് എടുക്ക. നീ ചുമ്മാ നിക്ക് മോളെ. ഒരു 10 രൂപ കൂടുതൽ എടുത്തിട്ടുള്ളു സാറേ. 10 അല്ല 15 അത് തന്നിട്ട് പോയാ മതി. ഇത് 10 ഉള്ളൂ, 15 രൂപ തരണം, 5 കൂടി തരണം. സാറിനെ പോലുള്ള ഒരാള് ഇങ്ങനെ 5 രൂപയ്ക്ക് വേണ്ടി തർക്കിക്കല്ലേ സാറേ? തർക്കിക്കും. എന്നെ പോലെ തന്നെ നിന്റെ ജോലിക്കും മാന്യതയുണ്ട്. 5 രൂപയ്ക്ക് വേണ്ടി നീ വെച്ച് തര കാണിക്കാൻ പാടില്ല. ഒരു ബാരിസ്റ്ററുടെയും ബാർബറുടെയും ജോലിക്ക് വലിപ്പച്ചെറുപ്പമില്ല. ഓരോന്നിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു ഓട്ടോ ഡ്രൈവർ ചെയ്യുന്ന ജോലിക്കും നമ്മുടെ ഗതാഗതമന്ത്രി ചെയ്യുന്ന ജോലിക്കും ഒരേ പ്രാധാന്യമേ ഉള്ളൂ. പൈസ എടുക്ക്. സാറിന്റെ 5 രൂപ. സാറിന്റെ 5 രൂപ നിന്റെ അല്ല. അവനവന് സ്വന്തമെന്ന് ഉറപ്പുള്ളതേ ആഗ്രഹിക്കാവൂ. പണമായാലും എന്തായാലും ചെല്ലേ. അതെ, വലിയ ഗമയൊന്നും കാണിക്കണ്ട. ഈ പാവം പിടിച്ച ഓട്ടോക്കാരോടും നിവൃത്തി കേടുകൊണ്ട് എച്ചിലെടുക്കുന്ന ഹോട്ടൽ തൊഴിലാളികളോടും തട്ടിക്കേറാനേ പോക്കറ്റിൽ 500 നോട്ടുള്ള ആർക്കും പറ്റും. നാണക്കേട്.
അഞ്ചു രൂപ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചപ്പോ വലിയച്ഛനെ തൃപ്തിയായല്ലോ. കണി കഴിക്കാൻ പറ്റൂ. പിന്നെ നീ എന്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലല്ലേ ഞാൻ അവനോട് ഇതൊക്കെ പ്രസംഗിച്ചത്? അതൊക്കെ ഈ ഗേറ്റിന് പുറത്ത്. അപ്പൊ ധാർമ്മിക രോഷമൊക്കെ തൽക്കാലം മടക്കി വെക്കാല്ലേ. അതാ നല്ലത്. പിന്നെ വഴിയിൽ സംഭവിച്ചതൊന്നും വലിയ കാര്യത്തിൽ ഇവിടെ വിളമ്പാൻ നിക്കണ്ട. അവസാനം കുറ്റം മുഴുവനും എന്റെ തലയിലാവും. നീ പേടിക്കണ്ട, ഞാനില്ലേ. ഈ വീട്ടിലിങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കാതെ ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങി നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എക്സ്പ്രസ് ചെയ്യണ്ടേ? ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വം അല്ലേ? അല്ലേ? തേന് വാങ്ങാൻ ഉത്തരവാദപ്പെടുത്തിയ നമ്മളെ പറഞ്ഞു വിട്ടത്. എന്നിട്ട് തേനെവിടെ? അതിന് നീ എടുത്തിയ കാരണക്കാരി. എങ്ങനെ? ദേ എന്റെ തലയിൽ വെച്ച ബാക്കിയെല്ലാം ഞാൻ പറയും. നീ പേടിക്കണ്ട, ഞാൻ പറഞ്ഞ ഇവിടെ എല്ലാരും വിശ്വസിച്ചോളും. മറുത്തൊന്ന് പറയാൻ കൗസ്തുഭത്തിൽ ഇതുവരെ ആരും ജനിച്ചിട്ടില്ല. നീ വാ. ഇതൊരു ചിത്രം മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന യാഥാർത്ഥ്യ. ചേരുവിന്റെ ചിത്രം കസ്തൂരി കാണാതിരിക്കാൻ എന്താ അമ്മ ഒരു മാർഗം?